ഹേട്ടനുമൊത്തുള്ള നിന്റെ പ്രണയകാലം കഴിയാൻ പോവുകയാണെന്ന് ഞാൻ നിനക്ക് മുന്നറിയിപ്പ് തന്നതാ. അപ്പൊ നീ എന്താ പറഞ്ഞത്? നിങ്ങളെ സ്നേഹത്തിലാക്കിയ വിധി തന്നെ ആ സ്നേഹം നിലനിർത്തിക്കൊള്ളുവെന്ന് അല്ലേ? എന്നിട്ട് എന്തായി? ആ വിധി തന്നെ നിന്നെ തകർത്ത് തരിപ്പണമാക്കിയില്ലേ? എന്നെ തകർത്തത് വിധിയാണോ അതോ നീയാണോ എന്ന് ഞാൻ കണ്ടുപിടിക്കും. ചെയ്തത് ഞാനാണെങ്കിൽ അത് തുറന്നു പറയാൻ ഒരു മടിയില്ലാത്ത കൂട്ടത്തിലാ ഞാനെന്ന് നിനക്കറിയാലോ. നിന്റെ ഈ ദുർവിധിയില് എനിക്ക് ഒരു പങ്കുമില്ല. ഇനി ഈ ജന്മത്തിൽ തന്നെ നിന്നെ കിട്ടാൻ വേണ്ടി നിന്റെ കാമുകൻ ഒപ്പിച്ച പണിയാണോ ഇതെന്ന് എനിക്ക് സംശയമുണ്ട്. ഇത്ര വൃത്തികെട്ട രീതിയിൽ ചിന്തിക്കാൻ പോലും ശ്രീക്ക് കഴിയില്ല. ശ്രീക്കെന്നല്ല, എനിക്ക് പരിചയമുള്ള ആരും ഒരു പെണ്ണിനെ ഇത്ര നീചമായി ചതിക്കാൻ ശ്രമിക്കില്ല. നീയും നിന്റെ അമ്മയും അല്ലാതെ. സത്യം ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും, അധികം വൈകാതെ. സ്വന്തം ഏട്ടനാണെന്നുള്ള പരിഗണന പോലും ഇല്ലാതെ ഒരിക്കൽ നീ എന്റെ ഭർത്താവിനെ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചതിന് ഞാൻ സാക്ഷിയാ. അതുകൊണ്ട് തീരെ മനസ്സോടെ അല്ല ഞാൻ ഇവിടെ നിറങ്ങുന്നത്. ഒരുപാട് ദൂരേക്കൊന്നും പോവില്ല ഞാൻ. ഈ കുടുംബവും എന്റെ ഭർത്താവും എന്റെ കൺവെട്ടത്ത് തന്നെ ഉണ്ടാവും. അമ്മയെ രക്ഷിക്കാനായി ഏട്ടനെ ബലി കൊടുക്കാൻ നീ ശ്രമിച്ച വെറുതെ ഇരിക്കില്ല. തിരിച്ചു വരും ഞാൻ. തൽക്കാലം നിന്റെ പ്രതിയോഗി പടിയിറങ്ങിപ്പോയ സന്തോഷത്തിൽ നീ കഴിഞ്ഞു. പക്ഷെ ആ സന്തോഷത്തിന് അധികം ആയുസില്ല. പറഞ്ഞേക്ക് നിന്റെ അമ്മയോട്.